സത്യം പറയല്ലേ, എനിക്ക് ഈ രണ്ട് പെൺകുട്ടികൾ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നു. വയ്യാത്തല്ലോ, കരയല്ലേ, കരയല്ലേ, മെമ്മ കരയല്ലേ. ആ ഫോട്ടോ കാണാൻ പോലും പറ്റില്ല സാർ. ഞാൻ എടുത്തോണ്ട് വളർത്തി എന്റെ കൊച്ചിന്റെ ആ ഒരു രൂപം മനസ്സിൽ പോകുന്നില്ല. എവിടെയെങ്കിലും പിള്ളേ നേഴ്സറിയിലെങ്കിലും ആക്കണമെങ്കിൽ വിളിച്ചോണ്ട് വരുമ്പം കാണാമല്ലോ എന്നും പറഞ്ഞ് ആ പൂവാറ് നേഴ്സറി ഇനി ലോകത്തുള്ള നേഴ്സറികളെല്ലാം ഞാൻ ദിവ്യയും മകളെയും ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോയി. ഭർത്താവ് അല്ലേ കൂട്ടിക്കൊണ്ടുപോയത്, വേറെ ആരുമല്ലല്ലോ. എന്തായാലും എല്ലാവർക്കും സന്തോഷമായി, പ്രത്യേകിച്ച് രാധാമ്മ എന്ന് പറയുന്ന ഈ ദിവ്യയുടെ അമ്മയ്ക്ക് പരമ സന്തോഷം. എന്തായാലും മകളും കൊച്ചുമകളൊക്കെ ഭർത്താവിനോടൊപ്പം സന്തോഷകരമായി ജീവിക്കട്ടെ എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൊണ്ടുപോയിരിക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ദിവസങ്ങൾ കഴിയുന്നു, മാസങ്ങളാവുന്നു, വർഷങ്ങളാവുന്നു, ആ മകളെപ്പറ്റി യാതൊരു വിവരവുമില്ല. അവൾക്ക് എന്തോ പറ്റി. രാധയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. പല വിധത്തിലും ഈ മകളെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണം നടത്തുകയാണ്. ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം ആ കുടുംബം അറിയുന്നത്. കൊണ്ടുപോയിരിക്കുന്ന ഭർത്താവ് എന്ന് പറയുന്ന തരികിടയ്ക്ക് വേറൊരു കുടുംബമൊക്കെ ഉണ്ട്. ഇവളെ, ഈ ദിവ്യ എന്ന് പറയുന്ന അവളെ വളരെ സൂത്രത്തിലാണ് ആ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. എന്തായാലും ഈ അമ്മ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്. എങ്ങനെയെങ്കിലും മകളെയും കൊച്ചുമകളെയും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് വർഷങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായിട്ട് പോവുകയാണ്. മകളെ കാണാത്തതുകൊണ്ടുള്ള വിഷമം കാരണം അച്ഛൻ കയറി ആത്മഹത്യ ചെയ്തു. അങ്ങനെയെങ്കിലും മകൾ തിരിച്ചു വരട്ടെ എന്ന് ആ പാവ അച്ഛൻ വിചാരിച്ചു. എന്നിട്ടും ഫലം കണ്ടില്ല. പിന്നെയും അമ്മ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. അങ്ങനെ 11 വർഷം നീണ്ട ഒറ്റയാൾ പോരാട്ടം. 11-ാമത്തെ വർഷം അറിയുന്നു, മകളും കൊച്ചുമകളും ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പക്കാ ക്രിമിനലായ മാഹിൻ കണ്ണ് അല്ലെങ്കിൽ മനു എന്ന് പറയുന്ന ആ ക്രിമിനലിനെ പോലീസ് പിടികൂടുകയാണ്. പോലീസൊക്കെ പരാജയപ്പെട്ട കേസാണിപ്പോൾ ക്രൈംബ്രാഞ്ച് തെളിയിച്ചിരിക്കുന്നത്. മാഹിൻ കണ്ണാണ് ആ ദിവ്യയെയും കൊച്ചുമകളെയൊക്കെ കടലിൽ തള്ളിയിട്ട് കൊന്നതെന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരുപാട് ദുരൂഹത തളം കെട്ടി നിൽക്കുന്ന ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുള്ള ആ കേസിൻ്റെ പിന്നാലെയാണ് ഞാനിന്ന് സഞ്ചരിക്കുന്നത്. ദിവ്യ നോട്ട്ബുക്കിൽ എങ്ങനെ കുറിച്ചു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം അണ്ണനാണ്. ഏതണ്ണൻ? മാഹിൻ കണ്ണ്. അണ്ണൻ ഒരിക്കൽ എന്നെയും കുട്ടിയെ നോക്കില്ല. അണ്ണന് ഭാര്യയും മക്കളും ഉണ്ട് എന്ന ചിന്ത മാത്രമാണ്. ജീവിത പങ്കാളിയ മാഹിൻ കണ്ണനെ കുറിച്ച് മരിച്ച ദിവ്യ നോട്ട്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതിന് അങ്ങനെ പറഞ്ഞേക്കുന്നത്, ഒരുപക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം അണ്ണനാണെന്നുള്ള വ്യക്തമായ സൂചന കൊടുത്തിട്ടാണ് പിന്നെ ദിവ്യയെയും ആ 2.5 വയസ്സുള്ള ചോര കുഞ്ഞിനെ പിന്നെ കാണാതായിരിക്കുന്നത്. പിന്നെ ആർക്കും അറിയത്തില്ല 11 വർഷമായിട്ട് ഇവരെവിടെയാണ്, എന്ത് ചെയ്യുന്നു. ഈ പാവപ്പെട്ട ഈ സഹോദരി പോലും വിചാരിച്ചേക്കുന്നത് എൻ്റെ സ്വന്തം ചേച്ചി എവിടെയോ സുഖമായിട്ട് ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ ആയിരിക്കും ചിന്തിച്ചേക്കുന്നത്. അങ്ങനെ ഒരുപാട് അലഞ്ഞ് തിരിഞ്ഞല്ലേ. ഇനി അന്വേഷിക്കുന്ന ഒരു സ്ഥലവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇവനെ, ഈ റാസ്കലിനെ പിടിക്കുന്നവർ രണ്ട് പേര് മാഹിൻ കണ്ണല്ലേ. ഇവനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടോ? ഒന്ന് കുത്തിക്കോട്ടെ. കണ്ടിട്ടുണ്ട്. ഇവന്റെ പേര് മാഹിൻ കണ്ണെന്നല്ല ഞങ്ങൾ അറിയുന്നത്, മനു എന്നാണ്. ഇവനെങ്കിലും ഒരു ഹിന്ദു പെണ്ണെ കെട്ടണം എന്നുള്ള അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവൻ ചേച്ചിയെ സ്നേഹിച്ചതെന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവന്റെ കൂടെ അളിയനാന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കല്യാണം ആലോചിച്ചതെന്ന്. കല്യാണം ആലോചിച്ചപ്പം അച്ഛനും അമ്മയും പറഞ്ഞ് നടക്കില്ല എന്ന് പറഞ്ഞു. നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വൈകുന്നേരം അമ്പലത്തിൽ പോകുന്ന പറയുമ്പോൾ കൂടെ പോയി, അവന്റെ കൂടെ ഇറങ്ങിപ്പോയി, കൂടെ പോയി, കൂടെ പോയി കഴിഞ്ഞ്. അപ്പൊ നിങ്ങളുടെ വീട്ടുകാർക്ക് അംഗീകരിച്ചായിരുന്നു ഈ പ്രണയം? അംഗീകരിച്ചായിരുന്നു ആദ്യമേ? ഇല്ല ഇല്ല, അംഗീകരിച്ചിട്ടില്ല. അറിയാതെ ഇറങ്ങിപ്പോയത്. അച്ഛൻ പറഞ്ഞു അവളുമായിട്ട് സഹകരിക്കില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷെ അച്ഛൻ അറിയാതെ ഞാനും അമ്മയെ പോയി കണ്ടിരുന്നു. അത് കഴിച്ച് ചേച്ചി പ്രഗ്നന്റ് ആയി 3 മാസമായപ്പോൾ മാഹിയും കണ്ട് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഇവൻ ഗൾഫിൽ പോയി. അങ്ങനെ 1.5 വർഷമായപ്പോൾ ഇവൻ ജയിൽ ഇവിടെ ഗൾഫിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു. നമ്മളെ വീട്ടിൽ വന്ന സമയത്ത് ഇവന്റെ ഫോണിൽ കോൾ വന്നു. കോൾ വന്നത് ഇങ്ങനെ അവന്റെ വൈഫാണെന്നാണ് പറഞ്ഞത്. അവന്റെ വൈഫാണ് വിളിച്ചതെന്ന് പറഞ്ഞ ചേച്ചി അറ്റൻഡ് ചെയ്തത്. അപ്പൊ ചേച്ചി പ്രശ്നമുണ്ടായി. അപ്പോഴാണ് ചേച്ചി അറിയുന്നത് ഇവൻ വേറെ കല്യാണം കഴിച്ചതായിരുന്നു. അതുവരും പറഞ്ഞിട്ടില്ല. അങ്ങനെ അന്ന് അവിടെ മാറുന്ന പൊട്ടിഷനിൽ നിന്ന് ആള് വന്നു. അവരന്ന് അവിടെ എഴുതി കൊടുത്തത് ഇവന്റെ ഭാര്യയും കൊച്ചും തന്നെയാണ്, ഇവരെ കൂടെ ജീവിതകാലം മൊത്തം കാണും എന്നുള്ളത് എഴുതി കൊടുത്തിട്ടാണ് ഇവര് പിന്നെ ആ പ്രശ്നം അവന്റെ അച്ഛനും അമ്മ അവന്റെ വാപ്പയും അളിയനും അങ്ങനെ കുറച്ചുപേരോടെ വന്നിരുന്നു. അവരൊക്കെ വിളിച്ചു വരുത്തി. അപ്പൊ ഇവന്റെ വാപ്പ അവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മകന്റെ കുട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് അവളെ നോക്കാനുള്ള ബാധ്യതയുണ്ട്, അവൾക്കുള്ള ചെലവിനും കാര്യങ്ങളും എല്ലാം എന്റെ മോൻ നോക്കിയിരിക്കും എന്ന് അവന്റെ വാപ്പയും അവിടെ വാക്ക പറഞ്ഞിട്ടാണ് പോയത്. അപ്പോഴും അവള് പറഞ്ഞ് ഇത്രയാണ്, എനിക്ക് എന്റെ കൊച്ചിനൊരു അച്ഛൻ വേണം. ചിലപ്പം ചേച്ചിക്ക് ഡെലിവറിയോടുകൂടി ഹാർട്ടിനൊരു പ്രശ്നമുണ്ടെന്ന് കണ്ടുപിടിച്ച്. അപ്പൊ ചേച്ചിക്ക് അധികം നാളിങ്ങനെ പോകാൻ പറ്റില്ലെന്ന് ചേച്ചിക്ക് തന്നെ. അപ്പൊ അവളെ അച്ഛനെങ്കിലും സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണം എന്നുള്ളൊരു മാത്രമേ ചേച്ചിക്ക് ഉണ്ടായിരുന്നു. അവർ രണ്ടാമത് ഗൾഫിൽ പോയി. രണ്ടാമത് ഗൾഫിൽ പോയിട്ട് ഇവൻ 6 മാസത്തോളം നാട്ടിൽ വന്നിട്ട് ചേച്ചി അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാട്ടാക്കട മാർക്കറ്റിൽ വെച്ച് ചേച്ചി ഇവനെ കണ്ട് പ്രശ്നം ഉണ്ടായതിന്റെ വല്ല വീട് വന്ന് ആ
വരുന്ന വരവിലാണ് ഈ ചേച്ചിയെ കൊണ്ട് പോയിരിക്കുന്നത്. ഈ സംസാരിക്കുന്ന സമയത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ കൊണ്ടുപോകാം, പക്ഷേ കൊണ്ടുപോയാൽ നീ ഇനി നിന്റെ അച്ഛനെയോ അമ്മയോ നിന്റെ അനിയത്തെയോ കുടുംബക്കാരും നിന്നെ കാണില്ല, നീ അവരെ കാണാൻ പാടില്ല എന്ന്. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ അറിഞ്ഞില്ല ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയാണെന്നുള്ള സംഭവം നമ്മൾ അറിയുന്നില്ല. അറിയുന്നില്ല. പിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് ചേച്ചിയുടെ ഫോൺ കിട്ടുന്നില്ല. തമിഴ്നാട്ടിൽ കൊണ്ടുപോയതിനു ശേഷം പോലീസിന്റെ ഭാഷ എങ്ങനെയാണ്? എങ്ങനെയെങ്കിലും ആദ്യത്തെ ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. എങ്ങനെയെങ്കിലും ഈ ദിവ്യ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നമ്പറാണ് പിന്നെ അവൻ ശ്രമിക്കുന്നത്. തന്ത്രപൂർവ്വം ആ കുഞ്ഞിനെയും ചോരക്കുഞ്ഞ് രണ്ടര വയസ്സുള്ള കൊച്ചിനെയും ഈ ഭാര്യ എന്ന് പറയുന്ന ദിവ്യയും കൂടെ ആ കടൽ തീരത്തെത്തുന്നു. പോലീസ് പറയുന്ന ഒറ്റ തള്ളായിരുന്നു ആ ആഴമുള്ള കടലിലേക്ക്. അതിനുശേഷം ഒന്നും അറിയാത്തവട്ടി ഇവിടെ വരുന്നു. പിന്നെ ഇവരുടെ ഡ്യൂട്ടിയാണ്, ഈ അമ്മയും മകളെയും കാണുന്നില്ല എന്ന് പറയുന്ന സഹോദരിക്കൊക്കെ അറിയാം. അവരിവിടെ പോയി ഈ മകൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുവാണ്. അവർക്ക് ഒന്നും അറിയത്തില്ല. ഇവരെ സഹായിക്കാൻ ആരുമില്ല, സ്വാധീനമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ലാത്ത ഒരു ഒറ്റയാൾ പോരാട്ടമാണ് 11 വർഷത്തോളം. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ അപ്പൊ അന്നേരമൊക്കെ നിങ്ങളുടെ വിചാരം ഇവരുടെ ജീവനോടെ ഉണ്ടെന്നൊക്കെയുള്ള ചിന്തയായിരുന്നോ? ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു. ജീവനോടെ എന്തെങ്കിലും കാണാൻ പറ്റും. ഇന്നലെ ഉച്ചവരെ ഞങ്ങളുടെ പ്രതീക്ഷ തിരിച്ചു വരുമെന്ന് തന്നെയാണ്. ഇവന്റെ ബന്ധുക്കൾക്കും എല്ലാവർക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. ഇതിനിടയ്ക്ക് ബോഡി കിട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? ഇവരുടെ സഹോദരിയുടെയും കുഞ്ഞിന്റെ ബോഡി കിട്ടിയ കാര്യം തമിഴ്നാട്ടിൽ അറിയുന്നത്? അപ്പൊ ഒന്നും നിങ്ങൾ അറിയുന്നില്ല? ഈ പിന്നെ പോലീസ് കൊണ്ട് കാണിക്കുന്നത് എപ്പോഴാണ് ഈ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി? ഇന്നലെയാണ്. അപ്പൊ തിരിച്ചറിയാൻ പറ്റും? ഫോട്ടോ മുഖം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, പക്ഷെ കുഞ്ഞിന്റെ പറ്റത്തില്ല. ചേച്ചിയുടെ നെറ്റിൽ ഇവിടെ ഇങ്ങനെ മുറിഞ്ഞിട്ട് ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഷോൾഡറിന്റെ ഇവിടെ നിന്ന് ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് ചേച്ചിയുടെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ കുഞ്ഞിന്റെ അത് മനസ് വ്യക്തമായിട്ട് കുഞ്ഞിന്റെ മുഖം മനസ്സിലാകത്തില്ല. അതൊരു മാതിരി അഴുകിയ ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ കുഞ്ഞു ആ വീട്ടിൽ നിന്ന് ഡ്രസ്സ് അതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ എൻ്റെ ചേച്ചി അവർ പറഞ്ഞെല്ലാം നോക്കിയിട്ട് എനിക്ക് അത് തന്നെ മനസ്സിലായത്. പക്ഷേ ഇതിനിടയ്ക്ക് വല്ലാത്തൊരു ദുരന്തം അച്ഛന്റെ ആത്മഹത്യ, അച്ഛൻ മകള് വരുമെന്നുള്ള പ്രതി മരിക്കുന്നതിന് മുമ്പ് എപ്പോഴും പറയായിരുന്നു, ഞാൻ മരിച്ചാൽ ചിലപ്പോ നിന്റെ മോളെ കൊണ്ടുവരുമായിരിക്കും, നീ മരിച്ചാൽ നീ എങ്ങനെ കാണും, ഞാൻ മരിച്ചാൽ ചിലപ്പോ ഞാൻ മരിച്ചെന്ന് അറിഞ്ഞുണ്ടെങ്കിലും ആരെങ്കിലും പറഞ്ഞറിയുമ്പോഴെങ്കിലും അവളെ കൊണ്ടുവരുമല്ലോ അവൻ. അപ്പൊ ഈ മരിച്ചെന്നുള്ളൊരു ഇതിലോട്ട് നമ്മൾ പോകുന്നില്ല. കൊച്ചു കൂടെ ഉള്ളത് കൊണ്ട് ഇവൾ ആത്മഹത്യ ചെയ്യില്ല, ചെയ്യാനുള്ള സാഹചര്യം മുമ്പോട്ടുണ്ടായിരുന്നു, അപ്പോഴേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവള് സ്വയം ഒന്നും ചെയ്യില്ല എന്ന് നമുക്കറിയാം. പിന്നെ പിന്നെ സംശയങ്ങൾ ഇരട്ടിച്ച് ഇവൻ വല്ലതും കൊന്നു കാണുമോ എന്നൊക്കെ ഉള്ള ആ ഒരു ഇതിലുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അതോട്ട് ചിന്തിക്കാൻ പോയില്ല. അല്ല, അച്ഛനെയും മരിക്കാനുള്ള കാരണം അങ്ങനെയെങ്കിലും തിരിച്ചു വരട്ടെന്ന് ചോദിച്ചിട്ടാണോ? ശരിക്കും പറഞ്ഞല്ലേ, അതിനുശേഷം അമ്മയുടെ ഒരു പോരാട്ടം, രാവിലെ ഇറങ്ങുന്നു വൈകിട്ട് വരുന്നു, അമ്മ രണ്ടും കൽപ്പിച്ചായിരുന്നു. അമ്മയുടെ അതുകൊണ്ട് മാത്രമാണ് ഇത് എവിടെയെങ്കിലും തെളിഞ്ഞത് അല്ലേ? അമ്മ രാവിലെ പോവും, എവിടെയെങ്കിലും ഒക്കെ അലഞ്ഞു തിരിഞ്ഞിട്ട് പിന്നെ മക്കളെ ചേച്ചി അവിടെ കണ്ടു, ചേച്ചി ഇവിടെ കണ്ടു പിച്ചുപോയി പറയുമോ എന്തെങ്കിലും ഒക്കെ പറഞ്ഞോണ്ടിരിക്കും. മാനസികമായിട്ട് അമ്മയും തളന്ന് പറയാം. അപ്പൊ ഞാൻ പറയാം, അമ്മ അമ്മ ചുമ്മാ ഇരിയമ്മ. ഈ മറ്റേ പെണ്ണിന്റെ റോൾ എന്തുവാ? ഈ മനുവിന്റെ മറ്റേ ഭാര്യ ഉണ്ടല്ലോ, ആദ്യത്തെ ഭാര്യ, അവളുടെ ചേർന്നുള്ള ഒരു തന്ത്രം. എങ്ങനെയെങ്കിലും ഈ ദിവ്യ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ഈ മാഹിനെ സ്വന്തമായിട്ട് അവൾക്ക് കിട്ടത്തുള്ളൂ. അവൾക്ക് കിട്ടൂ എന്ന് മാത്രമല്ല, അവളുടെ മക്കളുടെ ജീവിതം അവൾ സേഫ് ആക്കാൻ നോക്കി. പക്ഷെ അവൾക്ക് ചിന്തിച്ചില്ല, അവൾക്കുള്ള പോലെ രണ്ട് മക്കള് നൊന്ത് പ്രസവിച്ച ഒരു കൊച്ചാണ്, ആ കൊച്ചിനെ ഒന്നും ചെയ്യണ്ടെന്ന്. അത് 2 വയസ്സായ കൊച്ചു, അതിനൊന്നും അറിയില്ല. കൊച്ചിനെ കൂടെ ഞങ്ങളെ വീട്ടിൽ മുറ്റത്തിട്ടിട്ട് അവന് പോകാം, അതുപോലും അവൻ ചെയ്യാതെ ആ കുഞ്ഞിനെ കൂടെ കൊന്നു കളഞ്ഞ് അവൻ എന്ത് മോശം കിട്ടാനാണ്? ഇവനെ കൊല്ലണം, ഇവൻ ഇതേ കണക്ക് കൊല്ലണം. അതാണ് ഇപ്പം ഞങ്ങളുടെ ലക്ഷ്യം. സത്യം പറയാലോ, എനിക്ക് ഈ 2 പെൺകുട്ടികൾ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നു. എൻ്റെ ചേച്ചിയുടെയും എൻ്റെ കൊച്ചിൻ്റെയും, ചേച്ചിനെ ഞാൻ പറയുന്നത് എൻ്റെ കൊച്ചിൻ്റെ അവളെ ആത്മാവിന് വേണ്ടിയെങ്കിലും ഞാനത് ചെയ്തേനെ. എനിക്ക് 2 പെൺകുട്ടികൾ അല്ലായിരുന്നെങ്കിൽ. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കാം. ഇവരുടെ ഒരു ഓട്ടം, കാര്യം അമ്മയുടെയൊക്കെ ഒരു ഓട്ടം നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഇവർ ഓടുന്നതും ആ അമ്മ കടന്ന് കഷ്ടപ്പെടുന്നു. ശരിക്കും പറഞ്ഞാലേ ഇത് ഒരു ഭയങ്കര സംഭവമല്ലേ? ഇത് എങ്ങനെ കാണുന്നേ? ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇവർ 5 വർഷം കൊണ്ട്, ഞാൻ 5 വർഷമായി ഇവിടെ വന്നിട്ട്, ഞങ്ങൾ കുടുംബത്തിൽ കല്യാണം കഴിച്ചാണ്. ഈ 5 വർഷം കൊണ്ട് ഈ കുഞ്ഞിന്റെ ഇവരെയും കുഞ്ഞിന്റെയും അവരെ കേസ് പറയാനൊക്കെ സമയമുള്ളൂ. അമ്മയുടെ ഒറ്റ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് ഇതിപ്പോ കത്തി നൽകിയത്. അന്നേരമൊക്കെ നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും അവൾ ജീവിച്ച് കാണിക്കുന്ന വിചാരമുണ്ട്? എല്ലാരും പറയുന്ന വെച്ചാൽ അവരെ കുടുംബക്കാരുടെ അവരെവിടെയും കാണും. അന്നേരം ഈ അമ്മയൊക്കെ, അമ്മ അച്ഛൻ ആത്മഹത്യ ചെയ്തു, അമ്മ മാനസികമായിട്ട് തകർന്നു, അപ്പൊ അന്നേരമൊക്കെ ഇത് വിജയിക്കും അല്ലെങ്കിൽ ഇവനെ പിടിക്കും എന്നുള്ള. പക്ഷെ എന്നാ ഈ മാഹിനാണ് ചെയ്തത് നിങ്ങൾക്ക് ധാരണ ഉണ്ട് താനും? അതെ, അങ്ങനെ ഉണ്ട്. നിങ്ങളുടെ ഉള്ളിനുള്ളിലാണ് അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഉയർന്നിട്ട് വിശ്വസിക്കാൻ പോയായിരുന്നു, നേരിട്ട് കണ്ടായിരുന്നോ? അവൻ എന്തെങ്കിലും പറഞ്ഞു? മാഹിൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അവനൊന്നും പറയുന്നില്ല സാർ, അവൻ കേട്ടോണ്ടിരിക്കുക. അവന്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും ചോദിച്ചായിരുന്നോ? ചോദിക്കാനുള്ള ചോദിച്ചിട്ടാ വന്നെ. അപ്പൊ അങ്ങ് തലവുനിച്ചിരിക്കുവോ? സാർ എന്റെ കൂടെ നിൽക്കുന്ന റൗണ്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക, അവനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുക, ഞാൻ അവൻ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു പേടി. ചെയ്താനല്ലേ ഇന്നലെ കൈ കിട്ടിയപ്പോ വല്ല ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ അവിടെ കൊന്നു കളഞ്ഞു. എന്റെ കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോ ആ ഫോട്ടോ കാണാൻ പോലും പറ്റില്ല സാർ. ഞാൻ എടുത്തോണ്ട് വളർത്തി എന്റെ കൊച്ചിന്റെ ആ ഒരു രൂപം മനസ്സിൽ പോകുന്നില്ല.
കിടന്നിട്ട് പോലും ഉറക്കം വരുന്നില്ല. അമ്മയുടെ ഇപ്പൊ അപ്പഴത്തെ ദിവസം അമ്മ ഇപ്പം ഇന്നലെ കൊച്ചു മരിച്ച കാര്യം അമ്മ അറിഞ്ഞോ? അമ്മ ചേച്ചി മരിച്ചെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാ അമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയ എന്റെ ചേച്ചി പോയി കൊച്ചു പോയി എനിക്ക് സ്വന്തം പറയാൻ ആരുമില്ല. ഞാൻ മാത്രമേ അമ്മയും ഹാർട്ട് പേഷ്യന്റ് ആണ്. അമ്മ ആ അമ്മയുടെ കുഞ്ഞുമോള് മരിച്ച കാര്യം നിമിഷം പോലും അറിഞ്ഞില്ല. അങ്ങനെ ആ അമ്മയുടെ ഒറ്റാൾ പോരാട്ടമാണ് ഇപ്പൊ വിജയം കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് അമ്മയെ ഒന്ന് കാണാം, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അമ്മ അവസാനമായിട്ട് മോളെ കാണുമ്പോ അമ്മ മോള് എന്ത് പറയുന്നതായിരുന്നു? ഞാൻ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് എഴുതി റബ്ബർ പാലെടുക്കാൻ പോകും. ഈ മോളെ കൊച്ചിന് പാലൊക്കെ വാങ്ങിക്കാൻ പൈസക്ക് വേണ്ടി ഞാൻ റബ്ബർ പാലെടുക്കാം. അപ്പൊ ഈ കൊച്ചിനെയും കൊണ്ടാ പോകുന്നത്. എല്ലാ റബ്ബറിന്റെ മൂട്ടിനും കൊണ്ടു വന്ന് ഇരുത്തും പിള്ളേ അമ്മയുടെ കൂടെ കുഞ്ഞു നടക്കുന്നത്. ഈ എടുപ്പിൽ വെച്ചുകൊണ്ട് പോകും മക്കളെ പ്രസവിച്ചത്. ചൊള്ളക്കെടുക്കാനും നോക്കൂലായിരുന്നു. അല്ലെങ്കിൽ വയ്യാത്ത ഡോക്ടർ പറഞ്ഞ് അവളെ കൊണ്ട് ഒന്നിനും പറ്റൂല കുറച്ച് ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് ഈ ഗുളികയൊക്കെ കഴിച്ച് അങ്ങ് മൈൻഡ് എടുത്തിരിക്കണം. ഈ കൊച്ചിനെ പെറ്റെടുത്തത് മോര് മക്കളെ അപ്പുറത്തെ കടയിൽ പേര് മുട്ടായി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇനിയും കൂടെ കയ്യിലെടുത്തും കൊണ്ടാണ് പോണം. അന്നേരം അമ്മക്ക് ഇപ്പൊ മെനഞ്ഞാന്ന് വരെ മോളെ ഇവിടെ ജീവിച്ചിരിക്കുന്ന വിചാരമായിരുന്നു. എപ്പോഴായാലും മരു എന്റെ പിള്ള എന്നെ കാണാവരും മരു മരു. ഇന്നലെ വരെ ഉണ്ടായിരുന്നു മക്കളെ, ഇന്നലെ കാലത്ത് ഉച്ച വരെ ഉണ്ടായിരുന്നു. ഒരു മണിയേരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു മണിയേരെ എൻ്റെ മനസ്സിൽ എൻ്റെ പിള്ളേരും എനിക്ക് ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് കിടക്കണം. വീടില്ലാത്തോണ്ടാണ് ഓരോ വീടുകളിലും വീട്ടുകാരൊക്കെ ആയിട്ട് പോയി നിൽക്കുന്നത്. ഓരോരുത്തരൊക്കെ സ്കൂൾ ആക്കിയവരൊക്കെ പോകുമ്പോഴും അമ്മയുടെ മോളാന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. എൻ്റെ മോളെ പോലെ വിചാരിക്കും. എൻ്റെ മോളെന്നും പറഞ്ഞാൽ ഞാൻ പിറകാലെ പോയിട്ടുമുണ്ട്. വെഞ്ഞാറങ്ങൂട് ബസ് സ്റ്റാൻഡിലൊക്കെ ഞാൻ നേരം എടുത്തിരിട്ട് നേരെ ഇരുന്നിട്ടുണ്ട്. എല്ലായിടവും നടക്കം ഭ്രാന്തികളെ പോലെ ഞാൻ നമുക്ക് വയ്യാത്തല്ലോ. കരയല്ലേ അമ്മ? കരയല്ലേ അമ്മക്ക് ഒന്നാമത് വയ്യാത്തതാ. അമ്മ കരയല്ലേ? കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം വന്നതേ ഉള്ളൂ. എവിടെയെങ്കിലും പിള്ള നീസ് അറിയില്ലെങ്കിലും ആക്കണമെങ്കിൽ വിളിച്ചോണ്ട് വരുമ്പം കാണാമല്ലോ എന്നും പറഞ്ഞ് ആ പൂവാറ് നേഴ്സറി. ഇനി ലോകത്തുള്ള നേഴ്സറികളെല്ലാം ഞാൻ വെഞ്ഞാറമ്മൂട്ടിൽ രണ്ട് സ്കൂളിൽ പേ തിരക്കി വെള്ളനാട്. ഇനി ഞാൻ തനിയെ പോവാത്ത ഒരിടമില്ല. ഞാൻ ഒറ്റയ്ക്ക് എല്ലായിടവും പോയി തിരക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ തിരക്കിന്റെ ഒക്കെ ഗുണം വന്നില്ലേ അമ്മേ? അല്ലെങ്കിൽ അവൻ സുഖിച്ച് ഇപ്പഴും ജീവിക്കത്തില്ലായിരുന്നു ഒന്നും അറിയാത്തത് പോലെ. അവൻ പറഞ്ഞ മക്കളെ എന്റെ മോളെ കാണാതായതിനു ശേഷമാണ് ഞാൻ ഈ കോലമായത്. ഇപ്പൊ വേറെ ഒന്നുമില്ല. ഒരിക്കലും അവൻ ജീവിക്കരുത്. ഇനി അവനെ ജീവിക്കാൻ വിടരുത്. ഒന്നി അവൻ ജയിലിൽ അവന്റെ മരണം ജയിലിൽ വെച്ചായിരിക്കണം. അതല്ലെങ്കിൽ അവനെ വെട്ടി അറഞ്ഞ് അവനെ കൊല്ലണം. എൻ്റെ കൈ കൊണ്ട് കൊല്ലണം. എന്നാലേ എനിക്ക് ആ വിഷമം കുറച്ച് മാറുള്ളൂ. അത്ര ഞാൻ ഇവന്റെ കാലെ പിടിച്ചു നോക്കണം. എൻ്റെ മനസ്സിലുണ്ടായിരുന്നു മക്കളെ, അവൻ കൊണ്ടുപോയി കൊന്നോ എന്താ, അവൻ കൊണ്ടുപോയി കൊന്നോ എന്താ. ഇതെന്റെ മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലുമുണ്ട്. അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നെ തേടി ഒരാഴ്ചയില്ല. പാവൻ രണ്ടു ദിവസമെങ്കിലും പോവാറ് പോകുമായിരുന്നു. എൻ്റെ കണ്ണീര് കണ്ട് കണ്ട് കണ്ട്. കാരണം എനിക്ക് രാത്രി ഉറക്കമില്ല. ഈ മോളെ കാണാതായി എന്നാണോ നിങ്ങൾ വർഷമായിട്ട് ഉറക്കമില്ല? ഉറക്കമില്ല മക്കളെ. ഞാൻ മരിച്ചെന്നറിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവള് വരും. നിനക്ക് കാണാനില്ല നിന്റെ കണ്ണീര്, ഇനി കാണാൻ എനിക്ക് വയ്യ. വർത്തമാനെന്ന് പറഞ്ഞ കൊണ്ട് ഞാൻ കണ്ട് കണ്ട് തളർന്നു. രാത്രി കിടന്ന് വിളിക്കുമ്പോൾ അവറ്റിയേ വിറ്റിയേ മക്കളെ നീ എവിടെ ഉണ്ടടി, നീ എന്നെ കണ്ടില്ലെങ്കിൽ നിന്റെ അമ്മ വന്ന് കാണുന്ന തനിയേ കിടന്ന് വിളിക്കുമായിരുന്നു. കുഞ്ഞിന്റെ കാര്യം അറിഞ്ഞില്ല മക്കളെ. അതാണ് ഞാൻ കുഞ്ഞിനെ മക്കളെ നടന്ന് വളർത്തിയത്. എങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഞാൻ എവിടെ എല്ലാം കൊണ്ട് നടന്ന്? ഞാൻ കുഞ്ഞു മാഹിന്റെ കൂടെ കാണുമായിരിക്കും അല്ലേ? ആ അവന്റെ കൂടെ കാണുമെന്നാണ് എന്റെ പ്രതീക്ഷ. പക്ഷെ ഉണ്ടോ ഇല്ലയോ അതൊക്കെ ഇനി ഇപ്പൊ ഇത്രയും തെളിപ്പിച്ച പോലീസുകാർ എനിക്ക് അതും തരും എന്ന് ഞാൻ ദൈവത്തിനെ വിളിക്കുന്നേ. അത്രയേ ഉള്ളൂ. അതും കൂടി അറിഞ്ഞിട്ട് മക്കളെ ഞാൻ ചെയ്യേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്യുന്നില്ല. മോളെ കൂടി ഞാനും പോകും. അങ്ങനെ മിണ്ടല്ലേ അമ്മേ, തമാശ പോലും പറയല്ലേ. നമുക്ക് ജീവൻ എടുക്കാൻ അധികാരം ഇല്ല. അമ്മ അങ്ങനെ പറയരുത്. അമ്മ ഇനി ജീവിച്ചു കാണിക്കണം. ഇങ്ങനെയുള്ള ഒരു ഒരു ആണുങ്ങളെ ജീവിക്കാൻ പാടില്ല. 11 വർഷം നമ്മളെല്ലാം പറ്റിച്ചിട്ട് അങ്ങനെ ചിന്തിക്കരുത്. അമ്മക്ക് എല്ലാരും ഉണ്ട്. അമ്മ വിചാരിക്കുന്നുണ്ടോ അവനും അവന്റെ ഇപ്പോഴത്തെ ആദ്യത്തെ ഭാര്യയോട് ചേർന്നാണ് ഇവർക്ക് ഈ ഒരു ദുരന്തം ഉണ്ടാക്കിക്കൊടുന്ന് വിചാരിക്കുന്നുണ്ട്? അവളെ അമ്മക്ക് പരിചയമുണ്ടോ? അവളെ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ അമ്മയെ കൊണ്ട് ഇനി സംസാരിപ്പിക്കുന്നില്ല. കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഒരൊറ്റ അമ്മ ആരുമില്ല. അച്ഛനാണെങ്കിൽ ഈ കാരണം കൊണ്ട് മരിച്ചു ആത്മഹത്യ ചെയ്തു. പിന്നെ ആ പെമ്മ മോളെ ഒരുപാട് ഓമനിച്ചാണ് ആ കുഞ്ഞിനെയൊക്കെ നോക്കിയത്.
അങ്ങനെയുള്ളൊരു അമ്മയ്ക്കാണ് ഈ ദുരന്തം സംഭവം. പക്ഷേ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, അമ്മയുടെ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് മാത്രമാണ് ഈ 11 വർഷമായിട്ട് ഇതിൻ്റെ തുമ്പുണ്ടാക്കാൻ പറ്റിയത്, അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊടുക്കാൻ പറ്റിയത്. ഇനി അമ്മ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ട്. അവന് നിയമത്തിൻ്റെ മുമ്പിൽ പരമാവധി അവനെ വിടൂല്ല. അവനെ ഞാൻ ജയിലിൽ മരണം വരെ, അവന്റെ മരണം വരെ അവനെ ജയിലിടിയിക്കും. അപ്പൊ അതിന് അമ്മ മനസ്സുകൊണ്ട് ധൈര്യം ഉണ്ടാക്കുക, ശരീരം കൊണ്ടൊക്കെ നല്ല ആഹാരം എല്ലാം കഴിച്ച് നല്ല ആരോഗ്യത്തിൽ ഇരുന്നെങ്കിൽ മാത്രമാണ് മരിച്ചാലും അവനെ വെറുതെ വിടൂലാക്കണം. അവൻ ജാമ്യക്കാരെയും കൊണ്ടു തന്നെ ജാമ്യം എടുത്ത വേറൊന്നുമില്ല. അവനെ ജയിലിൽ എത്ര കാലം കിടക്കും, അവന്റെ മരണം വരെ അവന് ജയിൽ ശിക്ഷ കൊടുക്കും. അതല്ലാതെ അവൻ ഭൂമിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ കൊത്തി മുറിച്ചിടും പയ്യന്മാര്. അവനെ അവൻ്റെ നാട്ടിലുള്ള വയന്മാരെ കൊണ്ട് തന്നെ അവനെ ശരിയാക്കിക്കും. എന്ന് വെച്ചാൽ അത്ര വിഷമം എൻ്റെ നെഞ്ചിനകത്തുണ്ട്. അവൻ എന്നെ കൊല്ലാത്തതെന്ത്? അവൻ എന്നെ കൊല്ലാത്തതെന്ത്? അവൻ എന്നെ കൊല്ലേ, അല്ലെങ്കിൽ എൻ്റെ പയ്യന്മാരൊന്നും വേണ്ട മക്കള, ഞാൻ പോവും. ഒന്നി അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കൊല്ലും അവനെ. ഈ കുത്തറി ചെയ്തിട്ടേ ഞാൻ മരിക്കും. സഹിക്കാൻ കഴിയില്ല മക്കളെ, പൊന്നു മോനെ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറയാണ്, സഹിക്കാൻ കഴിയില്ല മക്കളെ, എനിക്ക് സഹിക്കാൻ കഴിയില്ല മക്കളെ. ഒരു മാക്ക് വേണ്ടി സന്ധ്യാനത്ത് ഇപ്പൊ ഞാൻ നീ വീട്ടിൽ കര കഴിവണ മക്കളൊന്ന് ആലോചിച്ച് നോക്ക്, കിടക്കാനുള്ളത് പോലും ഇല്ലാതായി. അമ്മ ഇപ്പൊ ഇവിടെ ബന്ധു വീട്ടിൽ വന്നിരിക്കുവാണോ? ഇത് ബന്ധുവല്ല മക്കളെ, ഇങ്ങനെ പല വീട്ടിൽ മാറി മാറി നിൽക്കുവല്ലേ. സ്വന്തം വീട് പോലും ഇല്ല, അനാഥയായി, നോക്കണ്ട മകളില്ല, ഭർത്താവ് എല്ലാരും ഇല്ല. അമ്മ സത്യം പറഞ്ഞാല് അമ്മ കരയല്ലേ, അമ്മ കരയല്ലേ, കരയല്ലേ. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, നോക്കേണ്ട മകളും പോയി, അച്ഛനും പോയി, എല്ലാം പോയി. ഒരു അനാഥ അമ്മയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. നമ്മുടെ മലയാളികളെല്ലാം നമ്മുടെ കൂടെ ഉണ്ട്. അമ്മയുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നതില്ല. കാരണം അമ്മ ഇപ്പോഴും വിചാരിച്ചിരിക്കുവാണ് തൻ്റെ കൊച്ചുമകൾ ലോകത്തിൻ്റെ ഏതോ ഭാഗത്ത് ഇപ്പോഴും ജീവനോട് ഉണ്ടെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. മരിച്ചു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായിരിക്കുവാണ്. സത്യം എന്തായാലും അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ആ അമ്മച്ചയ്ക്ക് ഒരു ബിഗ് സലൂട്ട് കൊടുത്തേ പറ്റൂ. കാരണം പോലീസൊക്കെ എഴുതി തള്ളിയ ആ കേസാണ് ആ അമ്മയുടെ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് ഇപ്പോൾ ആ പ്രതിയെ കയ്യോടെ തന്നെ പിടികൂടി രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ തെളിയേണ്ടതുണ്ട്. എന്തായാലും ആ അമ്മച്ചയ്ക്ക് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ, അതിനുള്ള തൻ്റെ ഇടം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് പൂർത്തിയാക്കുകയാണ്. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥകളുമായി വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും